ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ രാത്രിയിൽ നിങ്ങളോടുകൂടെ തിരുവചനത്തിൽ നിന്ന് ഒരു പ്രഭാഷണം നടത്തുവാൻ കർത്താവ് ഈ സഭയിലൂടെ എനിക്ക് തരുന്ന അവസരത്തിന് ദൈവത്തിന് നന്ദിയും സ്തുതിയും കരേറ്റുകയാണ്. എന്നെ ഈ പ്രഭാഷണത്തിലേക്ക് വിളിച്ച ഞാനേറെ സ്നേഹിക്കുന്ന പ്രിയ ദൈവദാസൻ ബഹുമാനിയ അധ്യാപകൻ ജോർജ് കുട്ടി സാർ, ഡോക്ടർ കെ ബി ജോർജ് കുട്ടി സാറിനോടുള്ള എൻ്റെ കുടുംബത്തോടുള്ള നന്ദിയും കടപ്പാടും ആദ്യമായി അറിയിക്കട്ടെ. ഞാൻ ജനിച്ചു വളർന്നത് ശാസ്താംകോട്ട എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ശൂരനാട് എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെടുവാൻ ഇടയായി തീർന്നത്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെടുവാൻ കർത്താവ് എനിക്ക് കൃപ ചെയ്തു. ഞങ്ങളുടെ ഗ്രാമത്തിൽ ക്രിസ്ത്യാനികൾ ആരുമില്ലാത്ത ഒരു സ്ഥലമാണ്. ഞങ്ങൾക്ക് ക്രിസ്തുവിനെ ഏറെ ഇഷ്ടമായിരുന്നത് കൊണ്ട്, ആമേൻ, ക്രിസ്തു ഒരു മതത്തിന്റെ മാത്രം ദൈവമല്ല സകല മാനവ കുലത്തിന്റെയും ദൈവമാണെന്നുള്ള അറിവ് ഞങ്ങളിലേക്ക് വന്നതുകൊണ്ട് ഈ കർത്താവിനെ ആരാധിപ്പാൻ വേണ്ടി ഞങ്ങൾക്ക് കുടുംബമായി ഇറങ്ങിത്തിരിപ്പാൻ കർത്താവ് കൃപ ചെയ്തു. എൻ്റെ കുടുംബത്തിൽ ഇന്നേക്ക് 27 വർഷങ്ങൾക്ക് മുമ്പ് ഈ സത്യസുവിശേഷത്തെ മാനവ കുലജാതിയുടെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ ആദ്യം കണ്ടുമുട്ടുന്നത് എൻ്റെ അങ്കിൾ സുധീർ കുറുപ്പാണ്. അദ്ദേഹം ചണ്ഡീഗഡിൽ വെച്ച് യേശുവിനെ കാണുവാനും അവൻ തന്നെ കർത്താവിലുള്ള പാപത്തിൽ നിന്നുള്ള രക്ഷ പ്രാപിപ്പാനും കർത്താവ് ഇടയാക്കി. പിന്നീട് 8 വർഷങ്ങൾക്ക് ശേഷം ഈ സത്യസുവിശേഷം എൻ്റെ മുത്തശ്ശനോട്, എൻ്റെ മുത്തശ്ശിയോട്, എൻ്റെ അമ്മയോട്, എൻ്റെ അച്ഛനോട്, എൻ്റെ സഹോദരങ്ങളോട്, അങ്ങനെ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരോടും പങ്കുവയ്ക്കുവാനും 2000-ൽ അമ്മേൻ ഈ കുടുംബത്തിലെ ഒരംഗം ഒഴിച്ചു ബാക്കി എല്ലാവരും ലോകരക്ഷിതാവായി യേശുവിനെ കണ്ടെത്തുവാനും ഇടയായി തീർന്നു എന്നുള്ളതാണ് ക്രിസ്തുവിലുള്ള ഞങ്ങളുടെ സാക്ഷ്യം എന്ന് പറയുന്നത്. കർത്താവ് ചെയ്ത എല്ലാ നന്മകൾക്കായും എല്ലാ മഹത്വത്തിനായും കർത്താവ് ഞങ്ങളോട് കാണിച്ച എല്ലാ കരുണകൾക്കായും കർത്താവിന് സകല മാനവും മഹത്വവും ചെയ്യുന്നു, അർപ്പിക്കുകയാണ്. ആമേൻ. ഇപ്പോൾ ഞങ്ങൾ ആയിരിക്കുന്ന ഈ ദേശത്തെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു. കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഞാൻ ഇന്ന് രാത്രിയിൽ ഒരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം മുതൽ വായിക്കുന്നു. സ്മിർണയുടെ സഭയുടെ ദൂതന് എഴുതുക, മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്തിനുമായവൻ അരുളി ചെയ്തത്, ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും അറിയുന്നു. നീ ധനവാനാകുന്നു താനും. തങ്ങൾ യഹൂദർ എന്ന് പറയുന്നെങ്കിൽ യഹൂദന്മാരല്ല, സാത്താന്റെ പള്ളിക്കാരുടെ ദൂഷണവും അറിയുന്നു. നീ സഹിപ്പാനുള്ളത് പേടിപ്പേണ്ട. നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ നീ ജീവകിരീടം പ്രാപിക്കും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് 2-ാം മരണത്തിൽ ദോഷം വരികയില്ല. നിങ്ങൾക്ക് വളരെ സുപരിചിതമായ ഒരു വാക്യമാണ് ഇന്ന് രാത്രി എനിക്ക് വായിപ്പാൻ ഇടയായി തീർന്നത്. ആമേൻ. നിങ്ങൾക്കറിയാം, വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് അപ്പോകാലിപ്റ്റിക് എന്നറിയപ്പെടുന്ന ലിറ്ററേച്ചറിന്റെ ഭാഗമായിട്ട് വരുന്ന പുസ്തകമാണ്. ആമേൻ. മറഞ്ഞുകിടന്ന ചിലതിന്റെ മറകൾ മാറ്റി പുറത്തു കൊണ്ടുവരുന്ന അൺവെയിലിംഗ് ഓഫ് സംതിങ് ഹിഡൻ എന്നുള്ളതിൽ നിന്ന്, ദ റിമൂവൽ ഓഫ് എ കവർ ഫ്രം സംതിങ് ഹിഡൻ എന്നുള്ളതാണ് അപ്പോകാലിപ്റ്റിക് എന്നറിയപ്പെടുന്ന ആമേൻ വാക്കിന്റെ യഥാർത്ഥമായ അർത്ഥമെന്നൊക്കെ പറയുന്നത്. മറഞ്ഞുകിടന്ന പലതിന്റെയും മറ നീക്കി പുറത്തു കൊണ്ടുവരുന്ന ഒന്ന് എന്നുള്ളതാണ് അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്. വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് അപ്പോകാലിപ്റ്റിക് ലിറ്ററേച്ചറിന്റെ ഭാഗമായി വരുന്ന ഭാഗമാണ്. ഈ പുസ്തകത്തിൽ ദൈവത്തിന്റെ നേരിട്ടുള്ള ഇന്റർവെൻഷനെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എ യൂണിവേഴ്സൽ ജഡ്ജ്മെന്റ് ഓഫ് ദ നേഷൻ, ഈ ലോകത്തിന് വരാൻ പോകുന്ന അന്ത്യ ന്യായവിധിയെ കുറിച്ച് നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ സാധിക്കും. എ ന്യൂ ഏജ് ഓഫ് സാൽവേഷൻ, നിത്യരക്ഷയുടെ പുതിയൊരു യുഗത്തെ പറ്റി നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഈ കോസ്മോസിന്, ഈ ലോകത്തിന് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, ആമേൻ, റിസറക്ഷൻ ഓഫ് ദ ഡെഡ്, മരിച്ചവർക്ക് സംഭവിക്കുന്ന ആമേൻ പുനരുത്ഥാനത്തെ കുറിച്ചൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മറഞ്ഞുകിടന്ന പലതിന്റെയും മറ നീക്കി പുറത്തു കൊണ്ടുവന്ന ഒരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത്. ഇതെഴുതിയത് യോഹന്നാൻ സുവിശേഷകനാണ് എന്നുള്ള വസ്തുത നിങ്ങൾക്കറിയാം.
ഇത് എഴുതിയ കാലഘട്ടം AD 90-96 കാലഘട്ടത്തിലാണ് യോഹന്നാൻ സുവിശേഷകൻ ഇത് എഴുതുവാൻ ഇടയായി തീർന്നത് എന്നുള്ളത് ചിലർക്കെങ്കിലും അറിയാം. ഏഷ്യയിലെ പ്രധാനപ്പെട്ട 7 സഭകളായ എഫസോസ്, പെർഗമോസ്, മിർണ, സർദിസ്, തുയത്തേരിയ, ലവോദിക്യ, ഫിലാദൽഫിയ പോണക്കുള്ള 7 സഭകൾക്ക് വേണ്ടിയുള്ള ദൈവദാസന്റെ ദൂതാണ് ഇതിന്റെ മെയിൻ സന്ദേശം എന്ന് പറയുന്നത്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് റോമാ ഗവൺമെന്റ് ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഡൊമേഷ്യനെ പോണക്ക്, നീറോയെ പോണക്ക്, അഗസ്റ്റസിനെ പോണക്ക്, ടൈബീരിയസിനെ പോണക്ക്, കലിഗുള, ക്ലൗഡിയസിനെ പോണക്കുള്ള ക്രൂരന്മാരായ ഭരണകർത്താക്കൾ ഭരണം നടത്തിയ ഒരു സാമ്രാജ്യമാണ് റോമറ സാമ്രാജ്യം എന്ന് പറയുന്നത്. 90-96 കാലങ്ങളിൽ വെളിപ്പാട് പുസ്തകം എഴുതുമ്പോൾ ഡൊമേഷ്യൻ എന്നറിയപ്പെടുന്ന കിരാതനായ, ഭയങ്കരനായ, ആമൻ പൈശാചിക സ്വഭാവമുള്ള മൃഗീയനായ ഒരു രാജാവ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് എഴുതുവാനിടയായി തീർന്നത്. റോമാ സാമ്രാജ്യത്തിന്റെ ചുറ്റുപാടെന്ന് പറയുന്നത് സീസർ വർഷിം, ആമൻ സീസറെ ആരാധിക്കുന്ന, കൈസറെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്ന ഭാഗമാണ്. വർഷത്തിൽ എല്ലാവരും മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ചെന്നിട്ട് ഒരു തിരി തെളിച്ചിട്ട് ആമൻ സീസർ ഈസ് ലോർഡ്, കൈസർ ആണ് ദൈവമെന്ന് പറയേണ്ടുന്ന ഒരു ചുറ്റുപാട്. എന്നാൽ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ദൈവമക്കൾക്ക് അത് പറയുവാനുള്ള സാഹചര്യം അനുവദിക്കാത്തത് കൊണ്ട്, യേശു മാത്രമാണ് ദൈവമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നത് കൊണ്ട് സീസറിനെ, ആമൻ ഒരു മനുഷ്യനെ ദൈവമായി ആരാധിക്കുവാൻ, ആമൻ ആരാധിക്കുന്നതിലുള്ള അവരുടെ ആ ഭാഗം അവർ വെളിപ്പെടുത്തിയപ്പോൾ അനേക ക്രൂര പീഡനങ്ങളിലൂടെ ദൈവമക്കൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചവർക്ക് കടന്നു പോകേണ്ടി വന്ന, ക്രിസ്തീയ ദൈവമക്കൾക്ക് കടന്നു പോകേണ്ടി വന്ന ഒരു ചുറ്റുപാടിൽ കൊടിയ പീഡനത്തിന്റെ നടുവിൽ എഴുതിയ ആമേനൊരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത്. ആ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ഇന്ന് രാത്രികാലം നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ ആമേൻ പീഡനങ്ങളിലെ ഒരു ഭാഗമാകുന്ന നാടുകടത്തൽ എന്ന് പറയുന്ന ഒരു പീഡന മുറയിലൂടെ ആമേൻ യോഹന്നാൻ സുവിശേഷകൻ ആമേൻ താനായിരുന്ന ദേശത്തു നിന്ന് തന്നെ നാടുകിടത്തി ആമേൻ ഒരു ലോകത്തിന്റെ അന്ത്യം എന്ന് പറയുന്ന, ദ എൻഡ് ഓഫ് ദ വേൾഡ് എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് തന്നെ നാടുകടത്തുന്ന ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ ആമേൻ ഈ സന്ദേശം ആമേൻ കേൾക്കുന്ന ചുറ്റുപാടെന്ന് പറയുന്നത്. പത്മോസ്, ദ എൻഡ് ഓഫ് ദ വേൾഡ് എന്ന് പറയുന്ന ഒരു ചുറ്റുപാടിൽ റോക്കിയായ, ഐസൊലേറ്റഡ് ആയ, ബാരനായ, മരുഭൂമി തുല്യമായ, പാറക്കെട്ടുകൾ നിറഞ്ഞ, ആമേൻ ശവശരീരങ്ങൾ കൊണ്ട് നിറഞ്ഞ, അന്യരാരും ഇല്ലാത്ത ഒരു ദേശത്തിൽ അകപ്പെട്ടു പോയ ഒരു ദൈവ പൈതലിന് വേണ്ടി ഇറങ്ങി വന്ന ദൈവത്തിന്റെ സാന്നിധ്യം, അവസാന മഹത്വമുള്ള ദൈവത്തെ കണ്ടിട്ട് ആ വെളിപ്പാട് താൻ എഴുതുന്ന ഭാഗമാണ് ഇന്ന് രാത്രി ഈ പുസ്തകത്തിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നോക്കണം, ആദ്യമായി നമ്മൾ ചിന്തിക്കേണ്ടുന്നത് നമ്മുടെ ദൈവം ഏത് മരുഭൂമിയുടെ മണ്ഡലത്തിലും, ഏത് ഐസൊലേറ്റഡ് ആയ, ബാരനായ, ആമനാരുമില്ലാത്ത സ്ഥലത്തും ഇറങ്ങി വരുന്ന ഒരു ദൈവം എന്നുള്ളതാണ് ആദ്യം ഇന്ന് രാത്രികാലം നമ്മെ ബലപ്പെടുത്തേണ്ടുന്നത്. നമ്മുടെ കഷ്ടതകളിലും നമ്മുടെ വേദനകളിലും ഒക്കെ ഈ ധൈര്യം നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ആരാണ് എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഏത് കഴിവും മനസ്സും കർത്താവ് നമുക്ക് പെരുമാറാകും. ഒന്ന് രാജാക്കന്മാർ 20-ാം അധ്യായത്തിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ചാൽ, ആമൻ അരാം രാജാവായ ബെൻഹദത്ത് തന്റെ 32 രാജാക്കന്മാരും കുതിരകളും സൈന്യങ്ങളും ഒക്കെയായിട്ട് ശമരി ഉപരോധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ശമരിയുടെ രാജാവാകുന്ന അഹാബ് ആമൻ ആയിരിക്കുന്ന ഭാഗം, താൻ ഒറ്റയ്ക്കാണ്, തന്നോടൊപ്പം തന്റെ ജനത മാത്രമേയുള്ളൂ. എന്നാൽ മറുവശത്ത് നമ്മൾ കാണുന്നത് അരാം രാജാവായ ബെൻഹദത്തിനോടൊപ്പം 32 രാജാക്കന്മാരും കുതിരകളും രഥങ്ങളും ഒക്കെയായിട്ട് നിൽക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ 32 രാജാക്കന്മാരുമായി വലിയ സൈന്യത്തോടെ നിൽക്കുന്ന ബെൻഹദത്ത് ആഹാബിനോട് പറയുകയാണ്, ആമേൻ നിന്റെ ഭാര്യ, മക്കൾ, വസ്തുവകകൾ, സമ്പത്ത്, രാജ്യം എല്ലാം എന്റേതാണെന്ന് പറയുകയാണ്. പാവം ആഹാബ് നോക്കുക, അപ്പോൾ ബെൻഹദത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, ശത്രു രാജാവ് പറഞ്ഞത് ഇങ്ങനെയാണ്,
സൈന്യ ബഹുത്വത്തോടെ നിൽക്കുന്ന രാജാവ് പറഞ്ഞത് ഇങ്ങനെയാണ്, ശമരിയെ ഒരു പിടി വാരാനേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേട്ടത് ആഹാമേൻ ആഹാബായിരുന്നില്ല, സ്വർഗമായിരുന്നു കേട്ടത്, ദൈവമായിരുന്നു കേട്ടത്. ശമരിയെ ഒരു പിടി വാരാനേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ആമേൻ അവനെ ഞാൻ നിന്റെ കരങ്ങളിൽ തരുന്നു എന്ന് പറഞ്ഞ ദൈവത്തിന്റെ സാക്ഷ്യം മഹത്വം നമുക്ക് അവിടെ കാണാം. പ്രിയപ്പെട്ടവരെ, വലിയ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ആഹാബ് ആമേൻ ജയിക്കുവാൻ ഇടയായി തീർന്നു. തോറ്റു തുന്നമ്പാടി ഓടിപ്പോയ ബൻഹദത്ത് തന്റെ 32 രാജാക്കന്മാരും കുതിരകളും സൈന്യ ബഹുത്വവും ഒക്കെയുള്ള ബൻഹദത്ത് ഒരവലോകന യോഗം നടത്തിയപ്പോൾ അതിലൊരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്നുള്ള ഒറ്റ ചോദ്യത്തിന് അതിലൊരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, അവരുടെ ദൈവം പർവ്വതത്തിലെ ദൈവമാണ്, അവർ നമ്മൾ യുദ്ധം നടന്നത് പർവ്വതത്തിലാണ്, അതുകൊണ്ടാണ് അവർ ജയിച്ചത്, നമ്മൾ താഴ്വരയിൽ മാത്രമേ യുദ്ധം ചെയ്ത് പരിചയമുള്ളൂ എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് കാണാം. അതും സ്വർഗമാണ് കേട്ടത്, ദൈവമാണ് കേട്ടത്. അമൻ ഞാൻ പർവ്വത ദൈവം എന്ന് പറയുന്നതിനാലും ഞാൻ താഴ്വര ദേവനല്ല എന്നവർ വിശ്വസിക്കുന്നതിനാലും ഇനിയുള്ള യുദ്ധത്തിലും നീ പരാജയപ്പെടത്തില്ല എന്ന് പറഞ്ഞ് ആഹാബിനെ ബലപ്പെടുത്തുന്ന ദൈവത്തെ നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നീട് കുറച്ചു നാളുകൾക്ക് ശേഷം താഴ്വരയിൽ പർവ്വതത്തിലല്ല താഴ്വരയിൽ യുദ്ധമുണ്ടായി. ആ താഴ്വരയിലും ആമൻ 32 സൈന്യങ്ങളും കുതിരകളും രഥങ്ങളും രാജാക്കന്മാരും ഒക്കെയായി നിന്ന പ്രബലനായ ബൻഹദത്ത് തോറ്റു തുന്നമ്പാടി ഓടുന്നതും തനിക്ക് മരണം സംഭവിക്കുന്നതും ഒക്കെ നമുക്ക് ആ ഭാഗത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം ക്രിസ്തുവിന്റെ ഭക്തൻ മനസ്സിലാക്കണം, നമ്മുടെ ദൈവം ആരാണ്? അവൻ പർവ്വതത്തിലും ദൈവമാണ്, അവൻ താഴ്വരയിലും ദൈവമാണ്. പർവ്വത സമാനമായ നമ്മുടെ സന്തോഷങ്ങളിൽ ഈ ദൈവം നമ്മുടെ ദൈവമാണ്, ദുഃഖ സമാനമായ താഴ്വരകളിലും ഈ ദൈവം നമ്മുടെ ദൈവമാണ്. ഇന്ന് എനിക്ക് ആരോഗ്യമുണ്ട്, ഈ ആരോഗ്യമുള്ള സന്തോഷ പർവ്വതത്തിൽ ഈ ദൈവം എന്റെ ദൈവമാണ്. ഇനി നാളെ രോഗങ്ങൾ വന്ന് എന്റെ രോഗം എന്റെ ശരീരം ക്ഷയിച്ചാലും ഈ ദൈവത്തെ ഞാൻ തള്ളിക്കളയില്ല, കാരണം ഈ ദൈവം എന്നും എന്നേക്കും തലമുറ തലമുറയായി എന്റെ ദൈവമാണ്. ആമേൻ. ഇന്ന് എനിക്ക് അല്പം പണമുള്ളപ്പോൾ ഈ ദൈവം എന്റെ ദൈവമാണ്. ഇനി പണമെല്ലാം നഷ്ടപ്പെട്ട് നാളെ ദാരിദ്ര്യത്തിന്റെ നെല്ലിപ്പലകയിൽ ഞാനായാലും ഞാൻ ഈ ദൈവത്തെ തള്ളിക്കളയത്തില്ല, കാരണം ഈ ദൈവം ആരാണെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് ക്യാൻസർ ഇല്ല, ഈ ദൈവം എന്റെ ദൈവമാണ്. നാളെ എനിക്ക് ക്യാൻസർ വന്നാലും ഈ ദൈവത്തെ സ്തുതിപ്പാൻ എനിക്ക് മനസ്സാണ്. അന്നും ആമേൻ എനിക്ക് മനസ്സുണ്ട്, ഈ ദൈവം എന്റെ ദൈവമാണെന്ന് പറയുവാൻ. അതേ പ്രിയപ്പെട്ടവരെ, ഏത് താഴ്വരയിലും ഏത് പർവ്വത സമാനമാകുന്ന പ്രശ്നങ്ങളിലും ഏത് താഴ്വരയുടെ അനുഭവത്തിലും ഈ ദൈവം നമ്മുടെ ദൈവമാണ്. അങ്ങനെ വെളിപ്പെട്ടു വന്നൊരു ദൈവമാണ് ഈ മരുഭൂമിയിൽ, ഈ ഏകാന്തതയിൽ യോഹന്നാന് വേണ്ടി വെളിപ്പെട്ടത്. ഇത് നല്ലവണ്ണം അറിയാവുന്ന അനേക ആളുകൾ വിശുദ്ധ വേദ പുസ്തകത്തിൽ നമുക്കറിയാം. അതിലേറ്റവും ഭക്തനായ മനുഷ്യനായിരുന്നു ഇയ്യോബ് എന്നുള്ളതും നിങ്ങൾക്കറിയാം. നോക്കണം പ്രിയപ്പെട്ടവരെ, ഇയ്യോബ് 10 മക്കൾ മരണപ്പെട്ട് കിടക്കുന്ന ഭാഗത്ത് ദുഃഖത്തോടെ എഴുന്നേറ്റു, ഹി റൈസ് അപ്പ് ടു മോൺ എന്നാണ് നമ്മൾ കാണുന്നത്. തല തിരച്ചു ചിരച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. വേദനയുടെ തീവ്രതയിൽ അവർ ചെയ്യുന്ന ആചാരങ്ങളാണ് അതൊക്കെ. വേദനയോട് അദ്ദേഹം എഴുന്നേറ്റു, തന്റെ തല ചിരച്ചു എന്ന് കാണുന്നുണ്ട്. എന്നിട്ട് അവിടം കൊണ്ട് അദ്ദേഹം നിർത്തിയില്ല. ദെൻ ഹി ഫോൾ ബാക്ക് ഇൻ ഫോൾ ബാക്ക് ആൻഡ് വർഷിപ്പ് എന്നാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം നിലമ്പാട് വീണ് ദൈവത്തെ ആരാധിക്കുന്നത് നമ്മൾ കാണുകയാണ്. നോക്കണം, ബ്ലെസ്ഡ് ബി യുവർ നെയിം എന്ന് പറഞ്ഞ് ദൈവം തന്നു, ദൈവം എടുത്തു, നിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ, ബ്ലെസ്ഡ് ബി യുവർ നെയിം എന്ന് പറഞ്ഞാരാധിക്കുന്ന ആമൻ ഇയ്യോബിനെ നമ്മൾ കാണുകയാണ്. അതാണ് കഷ്ടതയുടെ നടുവിൽ ഒരു ഭക്തന്റെ വിശ്വാസം. നമ്മുടെ ദൈവം പർവ്വതത്തിലും ദൈവമാണ്, അവൻ താഴ്വരയിലും നമ്മുടെ ദൈവമാണ്. ആമേൻ. ആ ഭാഗത്തൂടെ കടന്നു പോകുന്ന ആമേൻ ഒരു വേദനയിലൂടെ കടന്നു പോകുന്ന യോഹന്നാൻ ആ സുവിശേഷകന് വേണ്ടി അമൻ മരുഭൂമിയിൽ പത്മോസിൽ വെളിപ്പെട്ടു വന്ന ദൈവം, അനേകർക്ക് ഇങ്ങനെ മരുഭൂമിയിൽ കർത്താവ് ദൈവം വെളിപ്പെട്ടു വന്നിട്ടുണ്ട്. നിങ്ങളുടെ വേദനകളിലും കഷ്ടതകളിലും ഒക്കെ ഈ ദൈവത്തിന്റെ ആശ്വാസം നിങ്ങൾക്കിടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ ദൈവം ആരാണ് എന്ന് വീണ്ടും ഈ പുസ്തകത്തിന്റെ ഭാഗം നമ്മെ വെളിപ്പെടുത്തുന്നുണ്ട്. ഞാൻ നിന്റെ കഷ്ടത അറിയുന്നു, ഞാൻ നിന്റെ ദാരിദ്ര്യം അറിയുന്നു എന്ന് നമ്മളിവിടെ വായിക്കുകയാണ്. ഐ നോ യുവർ അഫ്ലിക്ഷൻ ആൻഡ് ഐ നോ യുവർ പോവർട്ടി എന്ന് പറയുന്നൊരു ഭാഗം ഈ ഭാഗത്തിന്റെ ഈ വാക്യത്തിന്റെ ഒരു ഭാഗത്ത് നമുക്ക് കാണാം. ഐ നോ യുവർ അഫ്ലിക്ഷൻ ആൻഡ് ഐ നോ യുവർ പോവർട്ടി. മനുഷ്യരാരും അറിയുന്നതിന് മുമ്പേ അല്ലെങ്കിൽ അറിയുന്നതിനേക്കാൾ നമ്മുടെ കഷ്ടതയും ദാരിദ്ര്യവും എല്ലാം അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം.
വളരെ കഷ്ടതകളിലൂടാണ് ആ കാലഘട്ടത്തിലെ ദൈവമക്കൾ ക്രിസ്തുവിന്റെ ഭക്തന്മാർ കടന്നുപോയത്. ചരിത്രം പറയാൻ പോയാൽ വർഷങ്ങൾ മാസങ്ങൾ നമുക്ക് പറഞ്ഞു നിൽക്കുവാനുള്ള അനുഭവം അവിടെയുണ്ട്. ആമേൻ. തുകലിൽ കെട്ടി, ആമേൻ, മൃഗത്തിന്റെ തുകലിൽ കെട്ടി രണ്ടറ്റവും ബന്ധിച്ച് മരുഭൂമിയിലേക്ക് ക്രിസ്തീയ സമൂഹത്തെ കൊണ്ടിടുമായിരുന്നു. സീസർ ദൈവമല്ല എന്ന്, സീസർ ദൈവം അല്ല എന്ന് തീർത്തു പറയുന്നത് കൊണ്ട് ആ മരുഭൂമിയിൽ കിടന്ന് ആമേൻ കിടക്കുമ്പോൾ റോമൻ ഭരണാധികാരികളുടെ ചിന്ത എന്താണെന്നറിയാമോ? ഒരു ക്രിസ്തു ഭക്തൻ പെട്ടെന്ന് മരിക്കരുത്, അവൻ ഇഞ്ചിഞ്ചായി മരിക്കണം. ആമൻ മരുഭൂമിയുടെ കൊടും ചൂടിൽ തുകൽ വികസിക്കാൻ തുടങ്ങും. വികസിക്കുമ്പോൾ നിങ്ങൾ അന്നറിയണം ആമൻ ആ തുകലിനകത്ത് ഒരു ക്രിസ്തു ഭക്തനുണ്ട് എന്നുള്ളത്. രാത്രിയുടെ തണുപ്പിൽ മരുഭൂമിയിൽ ഈ തുകൽ ചുരുങ്ങാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ അറിയണം ആ ചുരുങ്ങുന്ന തുകലിനകത്ത് ജീവനുള്ള ഒരു ശരീരമുണ്ട്. അത് ക്രിസ്തു ഭക്തന്റേതായിരുന്നു. മരങ്ങളിൽ താലക്കീടായിട്ട് അവരെ തൂക്കിയിടുമായിരുന്നു. എന്നിട്ട് ഇരു കാലുകളും രണ്ട് മരത്തിലേക്ക് തൂക്കിക്കെട്ടുമായിരുന്നു. എന്നിട്ട് മരം വെട്ടി, ഒരു മരം വെട്ടി ഒരു ഭാഗത്തേക്ക് ചരിച്ചിടുമായിരുന്നു. അപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് കീറി രണ്ടായി പിളർന്ന് മരിക്കുന്ന ക്രിസ്തു ഭക്തന്റെ ചരിത്രമുള്ള ഒരു ഭാഗത്തു നിന്നാണ് ഈ പുസ്തകം എഴുതുവാൻ ഇടയായി തീർന്നത്. ആ ഭാഗത്തു നിന്നുകൊണ്ട് ആമേൻ ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും അറിയുന്ന ദൈവമാണ്. നോക്കണം പ്രിയപ്പെട്ടവരെ, ആ കഷ്ടത എന്നറിയപ്പെടുമ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് ഐ നോ യുവർ അഫ്ലിക്ഷൻ എന്നുള്ള ഒരു പദമാണ്. അഫ്ലിക്ഷൻ എന്നറിയപ്പെടുന്ന ഒരു പദം, എന്താണ് അതിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് നിങ്ങൾക്കറിയാമോ? അഫ്ലിക്ഷൻ എന്നറിയപ്പെടുന്ന ആ പദത്തിന്റെ യഥാർത്ഥമായ അർത്ഥം എന്താണ്? ഐ മീൻ അഫ്ലിക്ഷൻ എന്നറിയപ്പെടുന്ന പദത്തിന് അവിടെ ഗ്രീക്കിൽ ഉപയോഗിക്കുന്നത് ത്ലിപ്സിസ് എന്നറിയപ്പെടുന്ന ഒരു പദമാണ്. ത്ലിപ്സിസ്, ഞാൻ നിന്റെ കഷ്ടത, ഞാൻ നിന്റെ കഷ്ടത അറിയുന്നു. ഐ നോ യുവർ അഫ്ലിക്ഷൻ എന്നുള്ളതിനെ ത്ലിപ്സിസ് എന്നറിയപ്പെടുന്ന പദമാണ്. എന്താണ് ത്ലിപ്സിസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ക്രഷിംഗ് ബെനീത്ത് എ വെയ്റ്റ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഭാരമേറിയ ഒന്നിന്റെ അടിയിൽ ഞെരിഞ്ഞമരുന്നത് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ക്രഷിംഗ് ബെനീത്ത് എ വെയ്റ്റ്, അവൻ ചതഞ്ഞരയുന്നത്, ഭാരമേറിയ ഒന്നിന്റെ അടിയിൽ ചതഞ്ഞരയുന്നത് എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. റോമാ ഗവൺമെന്റ് നടത്തിയിരുന്ന മറ്റൊരു മൃഗീയമായ ആമേൻ വേലയാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതിങ്ങനെയാണ് സീസർ ദൈവമല്ല എന്ന് പറയുന്ന ഒരു ക്രിസ്തു ഭക്തനെ, ആമേൻ ജീസസ് ഈസ് ലോർഡ് എന്ന് വിശ്വസിക്കുന്ന ഒരു ദൈവഭക്തനെ ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്ന് മലത്തി കിടത്തും. എന്നിട്ട് വളരെ ഉയരമുള്ള ഒരു യന്ത്രത്തിൽ ആമേൻ ഭാരമേറിയ നെറ്റിൽ ഭാരമേറിയ പാറക്കല്ല് അവൻ കെട്ടി തൂക്കിയിടും. എന്നിട്ട് ചോദിക്കും, പറ, സീസർ ഈസ് ലോർഡ്, ദൈവം സീസർ ആണെന്ന് പറയുക. എന്നാൽ അവർ പപ്പോഴും പറഞ്ഞു, അല്ല, യേശുവാണ് ദൈവം, ഞങ്ങളുടെ രക്ഷിതാവ് യേശുവാണ്. അങ്ങനെ ആമേൻ കണ്ണുകളെല്ലാം മൂടിക്കിടക്കുന്ന അവനെ കണ്ണുകൾ തുറന്ന് കാണിക്കും. എന്താണ് തന്റെ മുകളിൽ നിൽക്കുന്നത്? ക്രെയിനിൽ യന്ത്രത്തിൽ തൂങ്ങി നിൽക്കുന്ന അവൻ പാറ കഷ്ണങ്ങൾ കാണുമ്പോഴും ഭക്തൻ പറഞ്ഞു, ജീസസ് ഈസ് ലോർഡ്, ദൈവം യേശുവാണെന്ന് പറയുവാൻ അവന് ധൈര്യമുണ്ടായി. അപ്പോൾ ചെയ്യുന്നത് അവൻ ആ യന്ത്രം വഴിയായിട്ട് ആ നെറ്റ് മുറിച്ച് അവന്റെ മധ്യത്തിലേക്ക് ആ പാറ കഷ്ണങ്ങൾ അറ്റി വീഴുന്നതാണ്. അങ്ങനെ ഭാരമേറിയ അവൻ ആ പാറക്കല്ലിന്റെ ഇടയിൽ, പാറ കഷ്ണങ്ങളുടെ ഇടയിൽ ചങ്ക് തകർന്ന്, ശരീരം തകർന്ന്, മസ്തിഷ്കം തകർന്ന്, ഞെരിഞ്ഞമർന്നില്ലാതാകുന്ന ഒരു ഭക്തന്റെ അനുഭവത്തിൽ നിൽക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ നിന്റെ കഷ്ടത അറിയുന്ന ദൈവമാണ്. ഓ, ഇത്ര വലിയ അനുഭവമുള്ള, ഇത്ര വലിയ ആമേൻ ഭാഗത്ത് നിന്ന് നമുക്ക് ദൈവത്തെ ചിന്തിക്കുവാൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. നമ്മുടെ കഷ്ടത നന്നായി അറിയുന്ന ദൈവം. നോക്കുക, പിന്നെ കർത്താവ് പറയുകയാണ്, ഞാൻ നിന്റെ ദാരിദ്ര്യവും അറിയുന്ന ദൈവം ആണ്. ഗ്രീക്കിൽ പ്രധാനമായും ദാരിദ്ര്യത്തിന് രണ്ട് പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. പെനിയ എന്നും ചോക്കിയ എന്നും പറയുന്ന രണ്ട് പദങ്ങൾ, പെനിയ എന്നും ചോക്കിയ എന്നും പറയുന്ന രണ്ട് പദങ്ങൾ. പെനിയ എന്നറിയപ്പെടുന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് അത്ര സമ്പന്നനല്ല, എന്നാൽ ആവശ്യമായ കാര്യങ്ങളൊക്കെ, തന്റെ വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ഒരു സന്ദർഭത്തിനാണ് പെനിയ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദാരിദ്ര്യമുണ്ട്, എന്നാൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ഒരു അനുഭവം. എന്നാൽ ചോക്കിയ എന്ന് പറയുന്നത് അട്ടർ പോവർട്ടി എന്നാണ് അതിന്റെ അർത്ഥം. സമ്പൂർണ്ണ ദാരിദ്ര്യം, ഒരു പോലും കഴിക്കുവാൻ വകയില്ലാതെ, സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ പാല് പോലും കൊടുക്കുവാൻ കഴിയില്ലാതെ,
ദാരിദ്ര്യത്തിന്റെ നെല്ലിപ്പലകയിൽ റോമ ഗവൺമെന്റിനാൽ ചൂഷണം ചെയ്യപ്പെട്ട് യഹൂദ ആളുകളാൽ ചൂഷണം ചെയ്യപ്പെട്ട് കഴിയുന്ന യഹൂദൻ അട്ടർ പോവർട്ടി, ആ അട്ടർ പോവർട്ടിയുടെ മധ്യത്തിലും കർത്താവിന് വേണ്ടി നിന്ന ഭക്തനെ കുറിച്ച് ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ കഷ്ടത അറിയുന്ന ദൈവമാണ്, ഞാൻ നിന്റെ ദാരിദ്ര്യം അറിയുന്ന ദൈവമാണ്. സ്മിർണ എന്നറിയപ്പെടുന്ന പദത്തിന്റെ അർത്ഥം, സ്മിർണ എന്നറിയപ്പെടുന്ന പദം കടന്നു വന്നത് അമൻ അതിന്റെ മിർ എന്നറിയപ്പെടുന്ന ധാതുവിൽ നിന്നാണ്. സ്മിർണ എന്നറിയപ്പെടുന്ന പദം കടന്നു വരുവാൻ ഇടയായി തീർന്നത്, മിർ എന്നറിയപ്പെടുന്ന ധാതുവിൽ നിന്ന് സ്മിർണ എന്നറിയപ്പെടുന്ന പദം കടന്നു വന്നു. മിർ എന്നറിയപ്പെടുന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് മൂര്, മൂറ് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബൈബിൾ അറിയാവുന്നവർക്കറിയാം, മോറും മോരുമൊക്കെ സുഗന്ധ വസ്തുക്കളാണ്. അമൻ ഒരു ശവശരീരത്തിന് പോലും കേടുകൂടാതെ വസന്തത്തോടെ സുഗന്ധത്തോടെ കാത്തു സൂക്ഷിക്കുവാൻ കഴിവുള്ള ഒന്നാണ് മൂറും മോരും എന്നൊക്കെ പറയുന്നത്. പുറത്തു ഭയങ്കര സൗന്ദര്യമാണ്, പുറത്തു ഭയങ്കര വാസനയാണ്, പലതിനെയും കേടുകൂടാതെ സൂക്ഷിക്കുവാൻ കഴിവുള്ള ഒന്നാണ് പുറത്ത്. എന്നാൽ അത് ഉണ്ടാകുന്നത് കയ്പുള്ള ഒരു വസ്തുവിൽ നിന്നാണെന്നൊക്കെ പൊതുവെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒന്നാണ് മിർ എന്നറിയപ്പെടുന്നത്. അതേപോണക്കായിരുന്നു സ്മിർണ എന്നുള്ളത്. പുറത്ത് ഭയങ്കര സൗന്ദര്യമാണ്, അനേകർക്ക് ആശ്വാസമാണ്, എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ അവൻ നീറുന്ന ഒത്തിരി ഒത്തിരി പീഡകളോടും വേദനകളോടും കടന്നു പോകുന്ന ഒരനുഭവം. ആ ഭാഗത്ത് കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ കഷ്ടത ദാരിദ്ര്യം അറിയുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും ഈ സിറ്റുവേഷനിലും ഈ ദൈവത്തിന്റെ വാക്കുകൾ നമ്മുടെ കഷ്ടതകളും ദാരിദ്ര്യങ്ങളും ഒക്കെ കാണുന്ന നമ്മുടെ അട്ടർ പോവർട്ടികൾ പോലും അന്നും ആ ഒരു അനുഭവമൊന്നും ഇന്ന് ആർക്കുമില്ല. അത്രയും വലിയ കഷ്ടതയും ദാരിദ്ര്യമൊന്നും ഇന്ന് ആർക്കുമില്ല. അതുപോലും അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഒരു നിരാശയുടെ വേദനകളിലൂടെ അവൻ മരണത്തിന്റെ വക്കുകളിൽ ജീവിതം അവസാനിപ്പിച്ചാൽ മതിയെന്നൊക്കെ ചിന്തിക്കുന്ന ഒട്ടനവധി ആളുകളെ നമ്മൾ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. സാമ്പത്തിക ഞെരുക്കങ്ങൾ നിമിത്തം അനേകർ സൂയിസൈഡിനുകൾക്ക് വേണ്ടി വിധേയമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് രാത്രിയിലും എനിക്ക് നിങ്ങളെ ബലപ്പെടുത്തുവാൻ പറയുവാൻ ഈ പ്രഭാഷണത്തിൽ ഒന്നുണ്ട്. നിങ്ങളുടെ അട്ടർ പോവർട്ടി അറിയുന്ന, ദാരിദ്ര്യം അറിയുന്ന ഒരു ദൈവമാണ് ദൈവം. നിങ്ങൾ പുനലൂർ അമൻ സോമരാജൻ എന്നറിയപ്പെടുന്ന അമൻ പുനലൂർ പത്തനാപുരം ഗാന്ധി ഭവനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ അഗതി മന്ദിരങ്ങളിൽ ഒന്നാണ് പുനലൂർ സോമരാജൻ ചേട്ടന്റെ അമൻ പത്തനാപുരം ഗാന്ധി ഭവൻ എന്നറിയപ്പെടുന്നത്. കൊട്ടാരക്കര നിവാസിയാണ്. തനിക്കുണ്ടായിരുന്ന ഒരു ട്യൂട്ടോറിയൽ അധ്യാപികൻ തന്റെ അമ്മയും അച്ഛനും ബന്ധുമിത്രാദികളും ആരും എല്ലാവരും മരണപ്പെട്ടു പോയപ്പോൾ താനേകനായി കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ താൻ ട്യൂട്ടോറിയൽ വിദ്യാർത്ഥികളെ പഠിക്കുവാൻ വേണ്ടി കടന്നു പോകുമ്പോൾ ആ ട്യൂട്ടോറിയയുടെ ഭാഗത്ത് പിന്നെ വിദ്യാർത്ഥികളെ വിളിച്ചുകൊണ്ട് വരുവാൻ വേണ്ടി പോകുമ്പോൾ ആരോരുമില്ലാതെ കിടക്കുന്ന ഒരമ്മയെ സ്വന്തം അമ്മയായി ചേർത്ത് തുടങ്ങിയ ആ ദുരസേവനത്തിന്റെ ചരിത്രം ഞാൻ പറയുന്നത് വെറും കഥയല്ല. മാതൃഭൂമി ദിനപത്രത്തിന്റെ താളുകളിൽ ഇന്നേക്ക് ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് സപ്ലിമെന്റിൽ വന്ന ഒരു വാർത്തയാണ്, ഒരു ഫീച്ചറാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അദ്ദേഹം വിവാഹം കഴിച്ചത് അമൻ ഒരു നല്ല കുടുംബത്തിൽ നിന്നാണ്. അദ്ദേഹത്തിന് ഒത്തിരി വസ്തുവകകളും സമ്പത്തും ഒക്കെ അതിൽ നിന്ന് ലഭിക്കാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. തനിക്ക് കുഞ്ഞുങ്ങൾ, പക്ഷേ ആ തുടങ്ങിയ ആതുരസേവനം 10, 40, 45 ആളുകൾ വരെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനമായി നിൽക്കുമ്പോൾ ഈ സ്ഥാപനം നടത്തി കൊണ്ടുപോകുവാൻ കഴിയാതെ തന്റെ എല്ലാ വസ്തുവകകളും വിറ്റ് അമൻ കൊട്ടാരക്കര ടൗണിൽ ഉണ്ടായിരുന്ന തന്റെ സമ്പത്തുകളെല്ലാം വിറ്റ് തന്റെ ഭാര്യയുടെ 100-ലധികം വരുന്ന പവനുകൾ സ്വർണങ്ങളെല്ലാം വിറ്റ് അവൻ ഇനി ഒരു കടക്കാരന്റെ മുമ്പിലും അവൻ എല്ലാം വാങ്ങിച്ചു തീർന്ന് അവൻ ഇനി കടക്കാരൻ നാളെ വരരുത് കടം ചോദിക്കാൻ എന്ന് പറഞ്ഞ് തന്റെ മക്കളെ വീട്ടിലേക്ക് വിടുമ്പോൾ അർദ്ധരാത്രി ഏതോ സേവനം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയ പുനലൂർ സോമരാജൻ ചേട്ടനോട് തന്റെ ഭാര്യ തന്റെ കുഞ്ഞുങ്ങളെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, നമുക്കിവിടെ അവസാനിപ്പിക്കാം, നാളെ മുതൽ എന്റെ കുഞ്ഞുങ്ങളെ ഭിക്ഷ തെണ്ടുവാൻ ഞാൻ സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് വിടില്ല എന്ന് പറയുമ്പോൾ മരണം എന്നറിയപ്പെടുന്ന ആ മഹാഭാവത്ത് നമുക്കിവിടെ അവസാനിപ്പിക്കാം എന്ന് പറയുമ്പോൾ തന്റെ ഭാര്യയുടെ നിർബന്ധത്തിന് മുമ്പിൽ ഈ മനുഷ്യൻ അനേകരെ ജീവിക്കുവാൻ പഠിപ്പിച്ച മനുഷ്യൻ അങ്ങനെ നിർബന്ധിതനായി തീരുമ്പോൾ രാത്രിയുടെ ഒരു യാമത്തിൽ എല്ലാം അവൻ ഒരുക്കി സമയം നിശ്ചയിച്ച് അവൻ ഏതോ ഒരു യാമത്തിൽ മയക്കത്തിലേക്ക് വീണുപോയ പുനലൂർ സോമരാജൻ ചേട്ടൻ തന്നെ തട്ടി വിളിച്ച ഒരു ശബ്ദം കേട്ട് എഴുന്നേറ്റു. അദ്ദേഹം മാതൃഭൂമിയുടെ ദിനപത്രത്തിന്റെ താളുകളിൽ എഴുതിയത് ഇങ്ങനെയാണ്,
എന്നെ അർദ്ധരാത്രിയുടെ ഏതോ ഒരു യാമത്തിൽ തട്ടി വിളിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയേണ്ടേ? കരുണ നിറഞ്ഞ കണ്ണുള്ള ഒരുവനാണ് അവൻ. അതാരാണ്? അദ്ദേഹം തന്നെ പറയുകയാണ്, ലോകരക്ഷിതാവായ യേശു കർത്താവ്. അവൻ നമ്മുടെ കഷ്ടവും ദാരിദ്ര്യവും വേദനകളും അറിയുന്ന യേശു കർത്താവ് നമുക്ക് തന്നത് പ്രശസ്തമായ ഒരു ജീവിതമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അവൻ ഒരുപിടി കയറിലോ ഒരൽപ്പം വിഷത്തിലോ അവസാനിക്കേണ്ടുന്നതല്ല നമ്മുടെ ജീവിതം. കുടുംബജീവിതം തമ്മി തല്ലി കലഹിച്ച് അവസാനിപ്പിക്കേണ്ടതല്ല. കർത്താവ് നിങ്ങളുടെ നാഥനാകട്ടെ. ഈ കർത്താവിനെ നിങ്ങൾ നിങ്ങളുടെ ഭാഗങ്ങളിലേക്ക് ക്ഷണിക്കുക. അവനെ നന്നായി രുചിച്ചറിയുക. ഈ കർത്താവ് നിങ്ങളുടെ കഷ്ടതകളും ദാരിദ്ര്യങ്ങളും അറിയുന്ന ദൈവമാണ് എന്ന് പുനലൂർ സോമരാജൻ ചേട്ടനും പത്തനാപുരം ഗാന്ധിഭവനും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന അഗതികൾക്ക് ഒരപ്പനാണ് അദ്ദേഹം. അവൻ അഗതികൾക്ക് ഒരമ്മയാണ് ആ സഹോദരി എന്നോർക്കുമ്പോൾ എത്ര അഭിമാനത്തോടെ ഇന്ന് രാത്രിയിലും കർത്താവിനെ സ്തുതിപ്പാൻ നമുക്ക് വഴിയുണ്ട്. നോക്കുക, ഇത്ര വലിയ പീഡകളിലൂടെ കടന്നുപോയ ഈ സഭ അവരെ കുറിച്ചൊന്നും ഒരു നെഗറ്റീവും പറയുവാൻ ഈ പുസ്തകത്തിൽ നമുക്ക് കാണുന്നില്ല. എന്നാൽ മറ്റനേക സഭകളെ കുറിച്ച്, പ്രഗത്ഭമായ സഭകളെ കുറിച്ച് നെഗറ്റീവുകൾ പറഞ്ഞപ്പോൾ ആമൻ ദൈവത്തിന്, ദൈവദൂതനെ, ദൈവത്തിന്റെ വെളിപ്പാടിന് ഒരൊറ്റ കുറ്റം പോലും പറയുവാൻ കഴിയാത്തൊരു ദൈവസഭയായിരുന്നു സ്വർണ ദൈവസഭ. നിങ്ങൾ വായിച്ചു നോക്കണം, ഒരൊറ്റ നെഗറ്റീവ് പോലും പറയുവാനില്ലാത്ത ദൈവസഭ. നമ്മളും കഷ്ടതയുടെ നടുവിൽ, വേദനയുടെ നടുവിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് അർത്ഥവത്തായ ചിന്തയാണ്. എന്താണ് ഈ കഷ്ടത്തിന്റെ നടുവിൽ, വേദനയുടെ നടുവിൽ ഈ ദൈവസഭയെ ഇത്ര ശ്രേഷ്ഠതയോടെ നിർത്തിയത് എന്ന് നിങ്ങൾക്കറിയാം. കാരണം അവർക്കറിയാമായിരുന്നു അവർ സേവിക്കുന്ന ദൈവം ആരാണ് എന്നുള്ളത്. ഒന്നും നമ്മൾ കണ്ടു, അവൻ മരുഭൂമികളിൽ ഇറങ്ങി വരുന്ന പർവ്വതത്തിലും താഴ്വരയിലും ദൈവമാകുന്ന ദൈവമാണ്. രണ്ട്, അവൻ നമ്മുടെ കഷ്ടതയും ദാരിദ്ര്യവും അറിയുന്ന ദൈവമാണ്. He knows our affliction and utter poverty. Third, they know who our Lord Jesus is. ആരാണ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ദൈവമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. നിങ്ങൾ സ്മിർണയുടെ ചരിത്രത്തിലേക്ക് ഞാൻ വീണ്ടും നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. സ്മിർണ എന്നറിയപ്പെടുന്നത് എഫസോസിൽ നിന്ന് 40 മൈൽ വടക്ക് സ്ഥിതി ചെയ്യുന്ന എക്സലന്റ് ആയ ഒരു പട്ടണമാണ് സ്മിർണ എന്ന് പറയുന്നത്. എക്സലന്റ് ആയ, മനോഹരമായ, ശ്രേഷ്ഠതകളുള്ള, ധാന്യമുള്ള, ധനമുള്ള ഒരു പട്ടണമായിരുന്നു സ്മിർണ എന്ന് പറയുന്നത്. എന്നാൽ റോമൻ ഇംപീരിയൽ കൾട്ടിന്റെ ഒരു കേന്ദ്രമായിരുന്നു അമേൻ ഈ സ്മിർണ എന്ന് പറയുന്നത്. അഫ്രൊഡൈറ്റ്, അസ്ക്യപ്പിലോസ്, സൈബേലേ, സെയൂസ്, അപ്പോളോ, നെമേസിസ് എന്നറിയപ്പെടുന്ന ഒട്ടനവധി റോമൻ കൾട്ടുകളും ഒക്കെ ഉണ്ടായിരുന്ന ഓഫ് ഏഷ്യ എന്നാണ് സ്മിർണയ്ക്ക് പറയുന്ന മറ്റൊരു പര്യായം എന്ന് പറയുന്നത്. ഏഷ്യയുടെ മഴവില്ലെന്നാണ് ഇതിനെ അറിയപ്പെട്ടിരുന്നത്. അത്ര സുന്ദരമായ പട്ടണമായിരുന്നു സ്മിർണ എന്നറിയപ്പെടുന്നത്. അമേൻ, ഒരു വ്യാപാര പട്ടണമായിരുന്നു, ട്രേഡിംഗ് സെന്റർ ആയിരുന്നു സ്മിർണ എന്ന് പറയുന്നത്. ഒരു തുറമുഖ പട്ടണമായിരുന്നു സ്മിർണ എന്ന് പറയുന്നത്. അമേൻ, ഒരു യുദ്ധം വന്നാലും പേടിക്കുവാനില്ലാത്ത സേഫ് ആയ ഒരു പട്ടണമായിരുന്നു സ്മിർണ എന്ന് പറയുന്നത്. ആമേൻ, ഒരു വശം പാമൻ കടലുകളാൽ ചുറ്റപ്പെട്ടതാണെങ്കിൽ മറ്റു 3 വശങ്ങളും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ പോണക്ക് തന്നെ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതായിരുന്നു. ഇന്ത്യക്ക് അത് കടലാണ് എങ്കിൽ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഒന്നായിരുന്നു സ്മിർണ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം സ്മിർണയിലേതായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പബ്ലിക് ലൈബ്രറി സ്മിർണയുടേതായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിക് സെന്റർ ആയിരുന്ന ഒഡേണിയോൺ എന്നറിയപ്പെടുന്നത് സ്മിർണയിലേതായിരുന്നു. ഇതിഹാസ സാഹിത്യകാരനായിരുന്ന ഹോമറിന്റെ ജന്മദേശമാണ് സ്മിർണ എന്ന് പറയുന്നത്. അതുകൊണ്ട് ലോകത്തിലുള്ള ആളുകൾ ഈ പട്ടണത്തെ പറ്റി പറയുന്നത് ദ ഫസ്റ്റ് സിറ്റി ഇൻ ദ വേൾഡ് ആൻഡ് ദ ലാസ്റ്റ് സിറ്റി ഇൻ ദ വേൾഡ് എന്നുള്ളതായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ പട്ടണം, ലോകത്തിലെ അവസാനത്തെ പട്ടണം. ലോകത്തിന്റെ ആദ്യത്തെ വാക്ക്, ലോകത്തിന്റെ അവസാനത്തെ വാക്ക്, അത് സ്മിർണയുടേതാണെന്നുള്ള ഒരു അഹങ്കാരം അവിടുത്തെ ജനവിഭാഗത്തിനുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ സ്മരിക്കേണ്ടുന്നത് വളരെ അർത്ഥവത്താണ്. അതുകൊണ്ട് മുനിസിപ്പൽ വാനിറ്റി അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. പൊങ്ങച്ച സംസ്കാരം അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ആമേൻ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഉയർന്നു വരുന്ന ആരെയും അവർ തച്ചു തരിപ്പണമാക്കുമായിരുന്നു. എന്തിനേയും ഏതിനേയും നശിപ്പിക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു ഈ പൊങ്ങച്ച സംസ്കാരത്തിന്റെ ഭാഗത്ത്. ആരെയും എന്തിനേയും തകർത്ത് കളയുന്ന ഒരു സ്വഭാവം. അങ്ങനെയും അവൻ ദൈവത്തെ ആരാധിക്കുന്ന ഭക്തന്മാരെ പോലും തകർക്കുവാൻ ശേഷിയുള്ള
ഒരു സംസ്കാരമായി വളർന്നു വന്ന ഈ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ആമേൻ ദൈവത്തിന്റെ ദൂത് പറയുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, ആമേൻ ഈ ആമേൻ സ്മിർണയല്ല ലോകത്തിന്റെ ആദ്യത്തെ വാക്ക്, അന്ത്യമായ വാക്ക്, ലോകത്തിന്റെ ആദ്യത്തെ വാക്ക്, ലോകത്തിന്റെ അവസാനത്തെ വാക്ക്, അരിമനാഥനായ കർത്താവാണെന്ന് പറയുന്ന ദൂത് നമുക്കിവിടെ വെളിപ്പെട്ട് വരികയാണ്. അതെ, അവർക്കറിയാമായിരുന്ന ഈ കഷ്ടതയുടെ നടുവിലും വേദനയുടെ നടുവിലും കൊടിയ പീഡനത്തിലും അവരുടെ ദൈവം ആരാണ്? ഹി ഈസ് ദ ഫസ്റ്റ് ആൻഡ് ഹി ഈസ് ദ ലാസ്റ്റ്, ഹി ഈസ് ദ ആൽഫ ആൻഡ് ഹി ഈസ് ദ ഒമേഗ. ആദ്യനും അന്ത്യനുമായ ദൈവം ഞങ്ങൾ അമേൻ ആരാധിക്കുന്ന ദൈവത്തിൻ്റെതാണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം അവർക്കുണ്ടായിരുന്നു. അതായിരിക്കണം ഭക്തന്റെ വേദനയുടെ അമേൻ നടുവിലുള്ള ചിന്ത എന്ന് പറയുന്നത്, അതായിരിക്കണം ഭക്തന്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഈ ലോകം മുഴുവൻ നമുക്കെതിരായാലും നമ്മൾക്കെതിരെ പറഞ്ഞാലും ഒരു ഭക്തൻ പറയുവാൻ സാധിക്കണം, ഹി ഈസ് ദ ഫസ്റ്റ് ആൻഡ് ഹി ഈസ് ദ ലാസ്റ്റ്. ആ ഉത്തമ ബോധ്യം അവർക്കുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ, ആമേൻ. അതുകൊണ്ട് ഈ കഷ്ടതയുടെ നടുവിലും വേദനയുടെ നടുവിലും മുറുവറുപ്പില്ലാതെ പെരുവെറുപ്പില്ലാതെ മുന്നോട്ട് പോകുവാൻ, കർത്താവെ ഉയർത്തിപ്പിടിച്ച് ജീവിപ്പാൻ അവർക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും നെഗറ്റീവുകൾ വാക്കുകൾ കൊണ്ട്, ഏതെങ്കിലും നെഗറ്റീവ് സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ തകർന്ന് തരിപ്പണമായി എന്നുണ്ടെങ്കിൽ നിരാശപ്പെട്ടു പോകരുത്. ഒരു കടഭാരം കൊണ്ട് നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. ഒരു രോഗം കൊണ്ട് നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. എല്ലാം തീർന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇല്ലില്ല, അതിനപ്പുറം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ആദ്യനും അന്ത്യനുമായ ദൈവത്തിന് സാധിക്കുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നിങ്ങളെ നയിക്കട്ടെ എന്ന് ഇന്ന് രാത്രിയിലും ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുകയാണ്. നോക്കണം, പിന്നീട് നമ്മൾ കാണുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമുക്കിവിടെ കാണുകയാണ്, തങ്ങൾ യഹൂദരെന്ന് പറയുന്നുണ്ടെങ്കിലും യഹൂദരല്ല, സാത്താന്റെ പള്ളിക്കാരുടെ ദൂഷണം അറിയുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. ദൂഷണമേറെ സഹിച്ച ഒരു സഭയാണ് സ്മിർണ ദൈവസഭ. ഐ നോ ദ സ്ലാൻഡർ എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത്. ദൂഷണം, അപഖ്യാതി, പഴി എന്നൊക്കെയാണ് അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്. ആമേൻ. നിങ്ങൾക്കറിയാം, ചരിത്രം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നീറോ ആമേൻ റോമ പട്ടണം പുതുക്കി പണിയുവാൻ വേണ്ടി ഉള്ള ആ സംരംഭത്തിൽ റോമ പട്ടണത്തെ കത്തിച്ചതിന് ശേഷം ആക്യുസേഷൻ ഇട്ടത് ക്രിസ്ത്യാനികളുടെ മണ്ടയ്ക്കാണ്. അങ്ങനെ ആ ക്രിസ്ത്യാനികളുടെ മേൽ ആ പഴിയൊക്കെ ചുമത്തിയിട്ട് നീറോ തന്റെ പട്ടണം പുതുക്കി പണിയുവാൻ ഇടയായ ചരിത്രമൊക്കെ അറിയാം നിങ്ങൾക്ക്. യഹൂദന്മാർ പോലും ആമൻ ക്രിസ്ത്യാനികൾക്കെതിരായി അപവാദങ്ങൾ പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. തിരുമേശയിൽ പങ്കെടുക്കുന്ന ക്രിസ്ത്യാനികളെ കണ്ടിട്ട് ദിസ് ഈസ് മൈ ബോഡി ആൻഡ് ദിസ് ഈസ് മൈ ബ്ലഡ് എന്നൊക്കെ പറഞ്ഞ് തിരുമേശകളിൽ പങ്കെടുക്കുന്ന ക്രിസ്തീയ ജനവിഭാഗം ദൈവമക്കൾ അവരുടെ ഭാഗം കണ്ടിട്ട് യഹൂദന്മാരും റോമക്കാരും പറഞ്ഞത് ദേ ആർ കാനിബൽസ് എന്നുള്ളതാണ് അവർ പറയുവാനിടയായി തീർന്നത്. അവർ നരഭോജികളാണ്, മനുഷ്യന്റെ മൃഗ മനുഷ്യന്റെ രക്തവും മാംസവും കുടിക്കുന്നവർ ആണ് എന്ന് വരെ പറഞ്ഞ അപഖ്യാതി സഹിച്ച ദൈവസഭയാണ്, ദൈവമക്കളുടെ സഭയാണ് സ്മിർണ ദൈവസഭ എന്നറിയപ്പെടുന്നത്. അഗാപ്പേ ലവ് എന്നറിയപ്പെടുന്നത് അവരുടെ സഭയുടെ ഭാഗമാണ്. തിരുമേശ കഴിഞ്ഞതിന് ശേഷം അവർ ഒന്നിച്ച് ഭക്ഷിക്കുകയും സ്നേഹ ചുംബനങ്ങൾ തന്ന് കൊടുത്തു പിരിയുകയും ചെയ്യുന്ന ആദിമ ദൈവസഭ. അതിൽ റോമക്കാരനും യഹൂദ അവൻ ആളുകളും വിളിച്ചത് ദയാർ ഒറിജിൻസ് ഓഫ് ലസ്റ്റ് എന്നുള്ളതാണ് അവർ വിളിച്ചത്. കാമകേളി നടത്തുന്നവരുടെ അവൻ ഭാഗമാണ് ക്രിസ്ത്യാനിത്വം ദൈവമക്കൾ എന്ന് അപഖ്യാതികൾ കേട്ട ഒരു ദൈവസഭയാണ് സ്മിർണ ദൈവസഭ എന്ന് പറയുന്നത്. അവർക്ക് വിഗ്രഹങ്ങളില്ല, വിഗ്രഹ ആരാധനയുടെ ഭാഗമായിരുന്നില്ല ദൈവമക്കൾ. വിശുദ്ധ വേദ പുസ്തകം അവൻ അത് ഇതിനെതിരായിരുന്നത് കൊണ്ട് അവൻ ദൈവം അതിനെതിരായിരുന്നത് കൊണ്ട് അത് സ്ട്രിക്റ്റ് ആയി ഫോളോ ചെയ്ത ദൈവമക്കളായിരുന്നു സ്മിർണയിലെ ദൈവമക്കൾ. അതുകൊണ്ട് റോമൻ ഗവൺമെന്റും യഹൂദന്മാരും അവരെ വിളിച്ചത് എത്തേയിസ്റ്റ് എന്നാണ്, ദൈവമില്ലാത്തവർ, വിഗ്രഹങ്ങളില്ലാത്തവർ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ഒരാരാധന. ആമൻ, ഇവർക്ക് ഇതെന്തിന്റെ ആരാധന എന്ന് പോലും പരിഹസിക്കുന്ന ഒരു ചുറ്റുപാട്. തീർന്നില്ല, പൊളിറ്റിക്കലായി ഇല്ലോയലായ ഡിസ്ലോയലായ ഒരു ജനവിഭാഗമുണ്ടെങ്കിൽ അത് ക്രിസ്തീയ മാർഗമാണെന്നും അത് ക്രിസ്തുവിന്റെ മാർഗമാണെന്നും പഴികേട്ട ഒരു ദൈവസഭയാണ് സ്മിർണ ദൈവസഭ എന്ന് പറയുന്നത്. രാജാക്കന്മാരെ അവർ ആരാധിക്കുന്നില്ല, റോമൻ ഭരണാധികാരികളെ അവർ ആരാധിക്കുന്നില്ല. പൊളിറ്റിക്കലി ദേ ആർ ഡിസ്ലോയൽ, ആമേൻ, രാജ്യവുമായിട്ട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത ജനങ്ങൾ എന്നുള്ള അപഖ്യാതി.
ആമേൻ. ഇന്ത്യ മഹാരാജ്യത്തിൽ ഞങ്ങൾ താമസിക്കുന്നു, ഞങ്ങൾ ഞാൻ താമസിക്കുന്നു, എന്റെ രാജ്യം ഇന്ത്യയാണെന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമാണ്. ആമേൻ. ഞാനൊരു ഇന്ത്യ പൗരനാണെന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമാണ്. പക്ഷെ കേൾക്കുന്നതൊക്കെയും അപഖ്യാതിൽ. ആമേൻ. പിന്നീട് നമ്മൾ കാണുന്നത് വിദ്വേഷം ജനിപ്പിക്കുന്നവരെന്നാണ്. ഈ ലോകം നശിക്കുമെന്നൊക്കെ പറയുന്നു, അഗ്നിക്കിരയാകുമെന്നൊക്കെ പറയുന്നു. ഇതാണോ ഇവരുടെ ഭാഗം? ദേ ആർ ആമേൻ വിദ്വേഷം ജനിപ്പിക്കുന്നവർ എന്നുള്ളൊരു ഭാഗം. ഇങ്ങനെ ഒട്ടനവധി ഒരു 100,000 അപഖ്യാതികൾ കേട്ട ദൈവസഭ, പുറത്തു നിന്ന് അകത്തു നിന്ന് നമ്മളും 100,000 അപഖ്യാതികൾ കേൾക്കാറുണ്ട്. എത്ര നന്നായി ചെയ്താലും 100 കൂട്ടം പഴികളൊക്കെ കേൾക്കുന്നു. കുടുംബങ്ങളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, അകത്തു നിന്ന്, പുറത്തു നിന്ന്, ആമേൻ, ഫേസ്ബുക്കുകളിലും വാട്സപ്പുകളിലും എഴുതി എഴുതി മാറ്റുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി നമ്മൾ തീരുകയാണോ? പക്ഷെ അപഖ്യാതികളുടെ മധ്യത്തിൽ അവർക്കറിയാമായിരുന്നു, നമ്മളുടെ അപഖ്യാതികൾ അറിയാവുന്ന, ആമേൻ, നമ്മുടെ ദൂഷണങ്ങൾ അറിയാവുന്ന ഒരു നല്ല ദൈവമുണ്ട്, സത്യം അറിയാവുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. ലോകം വിളിക്കുന്നത് വിളിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ആമേൻ, വിദ്വേഷം ജനിപ്പിക്കുന്നവരെന്നോ ഡിസ്ലോയൽ എന്നോ ഒക്കെ വിളിക്കട്ടെ, പക്ഷെ കർത്താവ് നമ്മെ വിളിച്ചത് അങ്ങനെയല്ല. ആമേൻ. ദൈവസന്നിധിയിൽ കർത്താവിനെ യഥാർത്ഥമായി അറിഞ്ഞു വന്നൊരു ഭക്തനെ കുറിച്ച് ദൈവം വിളിച്ച വിളികൾ നമുക്ക് യോഹന്നാന്റെ സുവിശേഷങ്ങളിൽ ഒക്കെ കാണുവാൻ കഴിയുന്നുണ്ട്. സത്യ നമസ്കാരികൾ, ദൈവമക്കൾ എന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. 1 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിൽ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയ ദൈവജനമെന്നാണ് പറഞ്ഞത്. തിരഞ്ഞെടുക്കപ്പെട്ട ദൈവജനമെന്നാണ്, രാജകീയ പുരോഹിത വർഗമെന്നാണ്, വിശുദ്ധ വംശമെന്നാണ്, സ്വന്തം ജനമെന്നാണ്. മുമ്പേ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിന്റെ സ്വന്തം ജനം, കരുണ ലഭിച്ചവർ എന്നാണ്. അതാണ് കർത്താവ് ഒരു ഭക്തന് കൊടുക്കുന്ന സാക്ഷ്യം, സ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു സമൂഹമോ ഒരു ലോകമോ നമുക്ക് ചാർത്തുന്ന നമ്മൻ ഭാഗങ്ങളോ പേരുകളോ അല്ല നമ്മളെ അവൻ ഭരിക്കേണ്ടുന്നത്, നമ്മളെ നയിക്കേണ്ടുന്നത്. കർത്താവിൽ നമ്മൾ ആരായിരിക്കുന്നു എന്നുള്ളൊരു ഉത്തമ ബോധ്യമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ആ ഭാഗമാണ് ഒരു ഒരു ഭക്തന്റെ കരുത്തെന്ന് പറയുന്നത്. അതിനായി ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അവസാനത്തെ ഒരു ഭാഗം കൂടെ പറഞ്ഞ് ഈ പ്രഭാഷണത്തിന് വിരാമം കുറിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ നമ്മൾ കാണുന്നത് ആമേൻ ആരാണ് കർത്താവെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അവൻ ഉയർത്തെഴുന്നേറ്റ് ദൈവമാണ്, അവൻ മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുന്ന ദൈവം എന്ന് നമ്മൾ കാണുന്നുണ്ട്. മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുന്ന ദൈവം എന്ന് നമ്മൾ അവിടെ കാണുന്നുണ്ട്. ഹോസ് എഗനറ്റോസ് നെക്രോസ് കൈ എസീൻ എന്ന ഗ്രീക്ക് ആമേൻ ഭാഷ വാക്ക് നമുക്ക് അവിടെ കാണാം. മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുന്നു എന്നുള്ളത് ഞാനും നിങ്ങളും ആരാധിക്കുന്ന ദൈവമായ ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവൻ മരിച്ചവനായിരുന്നു മാനവ കുലത്തിന്റെ പാപത്തിന് വേണ്ടി മരിച്ച ദൈവം. എന്നാൽ അവിടം കൊണ്ട് ചരിത്രം തീരുന്നില്ല. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ദൈവം. യേശു കർത്താവ് മരിക്കപ്പെട്ട ആമേൻ ദിവസം സന്ധ്യയായപ്പോൾ അരിമത്യക്കാരനായ യോസേഫ് എന്ന യോസേഫ് അദ്ദേഹം താൻ യേശുവിനെ താൻ സ്നേഹിക്കുന്ന ധനവാനായ പീലാത്തോസിൽ നിന്ന് യേശുവിന്റെ ശരീരം വാങ്ങിയിട്ട് ആമേൻ നിർമ്മല ശീലയിൽ പൊതിഞ്ഞിട്ട് താൻ പാറയിൽ കൊത്ത കല്ലറയിൽ വെക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണുന്നുണ്ട്. കല്ലറയിൽ ഒരു വലിയ കല്ലുരുട്ടി വെക്കുന്നതൊക്കെ നമുക്ക് കാണുന്നുണ്ട്. പരീശന്മാരും ന്യായശാസ്ത്രിമാരും പുരോഹിതന്മാരും ഒക്കെ പീലാത്തോസിന്റെ അടുക്കൽ ചെന്നിട്ട് ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ ആമേൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റുമെന്നൊക്കെ പറയുന്ന ഭാഗം നമുക്കറിയാം. അതുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റി എന്ന് പറയാതിരിക്കണമെന്ന് പറഞ്ഞിട്ട് ആ കല്ലറ 3 നാൾ വരെ അവൻ കാവൽ നിർത്തുന്ന ഉറപ്പാക്കുന്ന ഭാഗം നമുക്കറിയാം. റോമൻ ഇമ്പീരിയൽ മുദ്ര കൊണ്ട് ബന്ധിച്ച റോമൻ കാള ആ പടകളുടെ സാന്നിധ്യമുള്ള ഒരു ഭാഗത്ത് അവൻ അവന്റെ ബലത്തിൻ വല്ലഭത്വത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ആ കല്ലറയിൽ വ്യാപരിച്ച് കല്ലറകളെ പൊട്ടിച്ച് പുറത്തു വന്ന കർത്താവായിരുന്നു സ്മിർണ ദൈവസഭയിലെ ദൈവമക്കൾ ആരാധിച്ച ദൈവം എന്ന് പറയുന്നത്. അതെ, നാം ആരാധിക്കുന്ന കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. നിങ്ങൾക്കറിയാം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ഭാഗങ്ങൾ. നോക്കണം, ശിഷ്യന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ യേശു മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ കാണുന്നുണ്ട് വേദനയോടെ ദുഃഖത്തോടെ നിരാശയോടെ മുന്നേറുന്നത് നമ്മൾ അവിടെ കാണുന്നുണ്ട്. ചിലരൊക്കെ അവരവരുടെ വഴികളിലേക്ക് പോകുകയാണ്. നാളെ എന്ത് പറയും? ആമേൻ ലോകത്തിന്റെ മുമ്പിൽ എന്ത് പറയും? ഇതുവരെ കണ്ട യേശു എവിടെ? മരിച്ചില്ലേ? അടക്കപ്പെട്ടില്ലേ? എന്നൊക്കെ ചോദിച്ച് വേദനയോടെ പോകുന്ന ശിഷ്യന്മാർ,
റൂം അടച്ച് അതിനകത്തിരിക്കുന്ന ശിഷ്യന്മാർ അവരുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിട്ട് യേശു കർത്താവ് റൂമുകളെല്ലാം അടച്ച് അതിന്റെ ഉള്ളിൽ പേടിയോടിരുന്ന ശിഷ്യന്മാരുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. ആമേൻ. ആ പിന്നീട് തോമസിനോട് എന്റെ കൈ തൊട്ട് നോക്കി അറിയുക, ആമേൻ, ടച്ച് ആൻഡ് എക്സ്പീരിയൻസ് മീ എന്ന് പറയുന്ന ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് അഭിമാനമാണ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ്. അവൻ നമ്മളോടും പറയുന്നു, വേദനയോടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സമാധാനമെന്ന്. ഈ ക്രിസ്തീയ സമാധാനത്താൽ, ഈ ക്രിസ്തുവിന്റെ സമാധാനത്താൽ നമുക്ക് നിറയാം. ആമേൻ. നാളെ വീണ്ടും ആമേൻ രണ്ടാം മരണത്തിൽ ദോഷമില്ലാതെ നമ്മളെ കാൽക്കുന്ന സമയം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ആ നല്ല ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ആമേൻ. പ്രത്യാശയോടെ ജീവിക്കാം. ഈ പ്രഭാഷണത്തിൽ ഏതെങ്കിലും ഭാഗങ്ങളിൽ എന്നെ കേൾക്കുന്നവർ നിരാശയോടെ വേദനയോടെ കടന്നു പോകുന്നു എന്നുണ്ടെങ്കിൽ, എന്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് കഷ്ടതയുടെ വേദനയുടെ ദാരിദ്ര്യത്തിന്റെ നടുവിൽ യേശുവിനെ കണ്ടെത്തുവാൻ ഞങ്ങൾക്കിടയായി. എന്നാൽ വലിയ വലിയ അവൻ ധനത്തിന്റെ ഭാഗമൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്ന് സമാധാനത്തോടെ, സ്വസ്ഥതയോടെ, പ്രത്യാശയോടെ അവൻ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നത് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഭഗവാന്റെ, ക്രിസ്തു ദേവന്റെ, അവൻ ക്രിസ്തു ആമൻ ദൈവ ഭഗവാന്റെ ആ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ആ ഭഗവാന്റെ കാരുണ്യം, ആ ദൈവത്തിന്റെ കൃപ, ആ ഭഗവാന്റെ ആ ഈശ്വര ചൈതന്യം നിങ്ങളെയും പുതിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് സമയം തന്ന ദൈവദാസിന്, പ്രിയ ഡോക്ടർ ജോർജ് കുട്ടി അവർക്ക്, കുടുംബത്തിന്, ഈ സഭയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.